നമസ്കാരം. ടുഡേസ് ഡിബേറ്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദേശീയ റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡന്റും ബി ജെ പി എം പിയുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ഗുരുതര ലൈംഗികാരോപണവുമായി ഗുസ്തി താരങ്ങൾ. ബ്രിജ്ഭൂഷൺ മാനസികമായും ശാരീരികമായും നിരന്തരം പീഡിപ്പിക്കാറുണ്ടെന്നും ക്യാമ്പുകളിൽ വെച്ചുപോലും പെൺകുട്ടികൾ പീഡനത്തിന് വിധേയമായിട്ടുണ്ടെന്നും കായിക താരങ്ങൾ പറയുമ്പോൾ അവരുടെ വാക്കിനെ രാജ്യം സർക്കാർ ഗൗരവത്തോടെ കേൾക്കുന്നുണ്ടോ? കോച്ചുമാരുടെയും ഫെഡറേഷൻ പ്രസിഡന്റിന്റെയും ലൈംഗിക ദാരിദ്ര്യം തീർക്കാനുള്ളവരാണോ കായിക താരങ്ങൾ? ഈ വിഷയമാണ് ഇന്ന് ടുഡേസ് ഡിബേറ്റ് പരിശോധിക്കുന്നത്. അതിഥികളായി എത്തുന്നത് ശ്രീ ദേവദാസ്, കായിക വിദഗ്ധൻ ഷാബു പ്രസാദ, വലത് നിരീക്ഷകൻ എന്നിവരാണ്. ആദ്യം ദേവദാസിലേക്ക് പോകുമ്പോൾ, ശ്രീ ദേവദാസ്, ഈ കായിക താരങ്ങൾ ഓരോ ദിവസവും പറയുന്ന കാര്യങ്ങൾ ഒരു വേള വേദനയോടും ഞെട്ടലോടും കൂടി മാത്രമാണ് കേൾക്കാൻ സാധിക്കുന്നത്. ക്യാമ്പുകളിൽ ഇവരൊക്കെ എത്രമാത്രം സുരക്ഷിതരാണ്? ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇത് വരുന്നത്. അതും ഇന്ത്യക്ക് ലോകത്തിന് എല്ലാം ഒളിമ്പിക് മെഡല്, ലോക ചാമ്പ്യൻഷിപ്പിലെല്ലാം ഞങ്ങൾക്ക് ദേശീയ ഇന്ത്യയുടെ ട്രൈ ഫ്ലാഗ്സ് ഉയർത്തിയവരെ ഒരു ബി ജെ പി എം പി വലിയ ദേശസ്നേഹം വിളമ്പുന്നോറ, ദേശസ്നേഹം മറ്റേ ഏത് സമയവും ദേശസ്നേഹം എവിടെ എതിർക്കുന്നോറയെല്ലാം പറയുന്നവരാണ്. വാരണാസി എം പിയാണ് നരേന്ദ്രമോദി. അവിടെയുള്ള യു പി മോഡൽ യു പിയിലെയാണ്, ലക്നോ ക്യാമ്പിലെല്ലാം വെച്ചിട്ട് ബലാത്സംഗം. അത് ആരാ പറയുന്നത്? വിനേഷ് ഫോഗട്ട്, ലോക ചാമ്പ്യൻ, ഒളിമ്പിക്കിലെ ക്വാർട്ടർ ഫൈനലിസ്റ്റ്, കോമൺവെൽത്ത് ഗോൾഡ് മെഡലിസ്റ്റ്, ബബിദ്യയും ഗീത ഫോഗട്ട് എന്ന് പറഞ്ഞ ഡങ്കൽ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, അവരെ അച്ഛൻ മഹാവീർ സിംഗ് ഫോഗട്ട്, അവരുടെ എല്ലാം കസിനാണത്. 30 സാക്ഷി മാലിക് ഒളിമ്പിക്കിൽ ബ്രോൺസ് മെഡലിസ്റ്റ്, ബജ്രംഗ് പൂനിയ 30 നാണമില്ലാണ്ട് അന്താരാഷ്ട്ര തലത്തിൽ നാണം കെട്ടിട്ട് നിൽക്കുന്ന, ബ്രിജ് മോഹൻ ശർമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കണ്ണൂരിൽ ദേശീയ ഗെയിംസ് പറഞ്ഞാൽ ഗുസ്തിക്ക് വന്ന ടീമാണ്, പഴയ ലോക്കൽ ഗുണ്ടകളായിട്ടാണ് ബന്ധങ്ങൾ. 12 പിന്നെ ഇത് മാത്രമല്ല, നിങ്ങളും നോക്കണം, തൊട്ടടുത്ത ഹരിയാനയിൽ കഴിഞ്ഞ ആഴ്ച ബി ജെ പി എം എൽ എ സന്ദീപ് സിംഗ് മന്ത്രി, സ്പോർട്സ് മന്ത്രി, കോച്ചിൻ്റെ അടുത്ത്, കോച്ച് കളിക്കാർ എല്ലാം വീട്ടിലേക്ക് വിളിക്കുക, മറ്റേ ഡ്രസ്സ് അയക്കുക ചെയ്യുക, എന്നിട്ട് സെലക്ഷൻ വേണ്ടിക്കിൽ ചെയ്യുക. അതിനൊരു കോച്ച് അത് എതിർത്തപ്പോൾ ഇത്, അപ്പോൾ അവിടുത്തെ ബി ജെ പി ഈ ഉന്നത പെണ്ണുങ്ങൾ ബേട്ടി പച്ചാവോ പടാവോ ബച്ചാവോ പറയുന്നവർ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ സ്പോർട്സ് എന്നുള്ള മന്ത്രീനെ മാറ്റി, പക്ഷേ അയാൾ വേറെ പോർട്ട്ഫോളിയോ വഹിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം മന്ത്രീനെ മാറ്റാൻ വേണ്ടിയിട്ട് നിലവിളിച്ചോറാണ് ഇവരെന്ന് ഓർക്കുക. ബലാത്സംഗം ഇത്. ഐ ഒ എ പ്രസിഡന്റ് പി ടി ഉഷ ബി ജെ പിയിൽ ചേർന്നപ്പോൾ കിട്ടി, ഇപ്പം എന്താ വായിലെന്താ ഉണ്ട ഒഴുങ്ങിയ, ഐ ഒ എൻ്റെ ഒളിമ്പിക്കിൻ്റെ സ്പോർട്സാണ്, 17 ഒളിമ്പിക് സ്പോർട്സ് ഇത് സസ്പെൻഷനില്ല, ഉന്നത ഒളിമ്പിക് കമ്മിറ്റീൻ്റെ, അതിൽ 17-ൽ 12 ഭരിക്കുന്നത് ബി ജെ പി നേതാക്കൾ, എം എൽ എ എം പിമാരാണ്. ഇതാണ് ബി സി സി ഐയിൽ ഈ അമിത്ഷാൻ്റെ മോനത്തിരികെ കേട്ടെന്ന് മറ്റേ. അപ്പോൾ ഇവർക്ക് രാഷ്ട്രീയവും 12 ഇയാൾ വേൾഡ് ഇന്ത്യൻ റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡൻ്റായിട്ട് 12 തുറച്ചോയിട്ട് തിരഞ്ഞെടുക്കപ്പെടും. പിന്നെ ഇയാളെതിരെ ഒന്നും പറയാൻ പറ്റില്ല. പ്രസിഡൻറ്റ് മാത്രമല്ല, ഇയാൾക്ക് ബി ജെ പിൻ്റെ വൺ ഹോൾഡ് യു പി. യോഗി ആദിത്യ കൈസർഗഞ്ചിലെ എം പി ആണ് ഈ കൈസാഡായ ഈ ബ്രിജ് മോഹൻ എന്ന് പറയുന്ന ഗുണ്ട. അപ്പോൾ അവിടെ കൊലപാതകങ്ങൾ, ഇതിൻ്റെ ഇടയിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിന് 6 മുമ്പേ കോച്ച്. പിന്നെ ലക്നോയിൽ ഇവൻ്റെ ശില്പന്തികളുണ്ട് കൈസാടുകൾ, കോച്ചുമാർ പീഡിപ്പിക്കുന്നു. ഏത് നിങ്ങൾക്ക് സെലക്ഷൻ, ഒരു ഓപ്പൺ സെലക്ഷനാണ് ഇപ്പം വെക്കുക, നിങ്ങളെപ്പോലെ പഴയ സ്റ്റേറ്റിൻ്റെ ജില്ലാ സെലക്ഷനല്ല, ഓപ്പൺ സെലക്ഷനിൽ വന്നിട്ട് നിങ്ങൾ തിരഞ്ഞു, അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടിക്കൽ കടന്നു കൊടുക്കണം. ആ ലെവലിലെത്തിയ നാണവും മാനവും ഇല്ലാത്ത ബി ജെ പി എം പി എന്ന് പറയുന്ന കക്ഷിയാണ് 20 ഞങ്ങൾക്ക് മെഡൽ കൊണ്ടുവന്ന് ഇന്ത്യനെ ഉയർത്തി, മെഡലിൽ ട്രൈ കളർ ഫ്ലാഗ് ഉയർത്തിയവരെയാണ് എന്നിട്ട് നോക്കി നിൽക്കുന്ന. ഇനിയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല ഈ കക്ഷീന, ഈ കൈസാട്ടിന, ഈ ഓൺ ദ റണ്ണുള്ള കക്ഷീന അറസ്റ്റ് ചെയ്തിട്ടില്ല. ബെനി ജന്തർ മന്ത്രിലാണ് 30, പ്രധാനമന്ത്രീൻ്റെ അടുക്ക പോയിട്ട് ഞാൻ എല്ലാ പേരും പറയാമെന്ന് പറഞ്ഞു, 20 പേര് ഇപ്പം പറയാൻ പറ്റുമോ? അയാൾ പറഞ്ഞു പ്രധാനമന്ത്രി എഷ്യൂർ ചെയ്ത് ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ വധഭീഷണി, കൂടാതെ ഇത് പുറത്ത് പറയുന്നു പറഞ്ഞതിന് വധഭീഷണി, മെൻറ്റൽ ഹെറാസ്മെൻറ്റ്, ക്യാമ്പിൽ വെച്ചിട്ട് ഈ കോമൺവെൽത്ത് ലോക ചാമ്പ്യനെ ഇൻസൾട്ട് ചെയ്യുക, ക്യാമ്പിൻ്റെ ഉള്ളിലെ റൂമിൽ വെച്ചിട്ട് ബലാത്സംഗം ചെയ്യുക പോലും കോച്ചും ഇതും. ഞെട്ടിക്കുന്നില്ലേ, ഇന്ത്യ ഞെട്ടുന്നില്ലേ? ഇത് എവിടെയെങ്കിലും ഉണ്ടോ? ഇത് കേട്ടിന് ലോകത്തിൽ എവിടെയെങ്കിലും ഒന്ന് കേട്ടത്? അമേരിക്കയിൽ ജിംനാസ്റ്റിനെ കോച്ച് ഏകദേശം 62 ബലാത്സംഗം ചെയ്തത്, അത് കോച്ചാണ് ചെയ്യുന്നത്. ഇയാൾ വെറും ഈ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ്റെ
പ്രസിഡന്റ് അല്ല, ബി ജെ പി എന്ന് പറയുന്ന വലിയ മൊറാലിറ്റി കാത്തുരക്ഷിക്കുന്ന, ദേശസ്നേഹം കാത്തുരക്ഷിക്കുന്നവരാണ്. ദേശത്തിന് വേണ്ടി ലോകത്തിലും ഒളിമ്പിക്കിലും മെഡൽ കൊണ്ടുവന്ന പെൺകുട്ടികൾ, അതും ഫ്യൂച്ചർ ചാമ്പ്യൻ, പാവം ദാരിദ്ര്യത്തിൽ നിന്നെല്ലാം വന്നിട്ട് ഇതിനെ കൊണ്ട് വന്നെയാണ്. ശ്യാമ പ്രസാദ്, ഇപ്പോൾ ദേവദാസ് പറയുന്നത് പോലെ അത് ചെറിയൊരു കാര്യമല്ല. ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം ഉയർന്നത് രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവിനെതിരെ കൂടിയാണ്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും ബി ജെ പി എങ്ങനെ ഒളിച്ചോടും? എന്തുകൊണ്ട് നേതൃത്വം പ്രതികരിക്കുന്നില്ല? ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നവരാരായാലും അത് ബി ജെ പി എന്നല്ല, ഏത് രാഷ്ട്രീയ കക്ഷി എവിടെയും ഏത് പൊസിഷനിലും ഇരിക്കുന്നവരായിക്കോട്ടെ, അവർക്കെതിരെ രാജ്യത്തെ നിയമം അനുസരിച്ചുള്ള ഏറ്റവും കർശനമായ നടപടികൾ തന്നെ എടുക്കണം. തർക്കം എന്തായിരിക്കുന്നത്? അതിപ്പോ ബി ജെ പി എം പി ആണ് അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ, അതുകൊണ്ട് അതിൻ്റെ അകത്ത് യാതൊരു ഇപ്പോൾ ഫെഡറേഷൻ പ്രസിഡന്റിനെതിരെയാണ് കായിക താരങ്ങൾ സമരം ചെയ്യുകയും ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. അത്തരത്തിലൊരു നടപടി അവിടെ ഉണ്ടാകുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനം കൂടി വഹിക്കുന്ന വ്യക്തിയാണല്ലോ ഈ ബ്രിജ് ഭൂഷൺ സിംഗ്, ആ നിലയിലുള്ള ഇടപെടൽ പാർട്ടിയിൽ നിന്നും ഉണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഈ രീതിയിലുള്ള ആരോപണം നേരിടുന്ന അല്ലെങ്കിൽ ആ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നിരിക്കുന്ന ഒരാളാണ് എന്ന ഒരു ബോധ്യം പാർട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അത് ഇതിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടിയിൽ നിന്ന് അതിനൊരു നടപടി ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടാവണമല്ലോ, അതാണല്ലോ അതിന്റെ നീതി എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് ആളെ തല്ലിക്കൊന്നു, വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു എന്ന് പബ്ലിക്കായിട്ട് പ്രസംഗിച്ചിട്ട് അവർക്കെതിരെ കേസ് എടുക്കുന്ന സമയത്ത് അതിനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്ന ഏർപ്പാട് നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പച്ചക്കല്ലേ പറഞ്ഞത്, ഞാൻ തല്ലിക്കൊന്നു, വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു, ഇനിയും കൊല്ലും, ഞങ്ങളോട് കളിച്ചാൽ ഇനിയും കൊല്ലും എന്നൊക്കെ പബ്ലിക്കായിട്ട് ഒരു വയലം പിടിച്ച് മന്ത്രിയാക്കിയ നാടായി. ശ്രീ ശ്യാമ പ്രസാദ്, പ്രജ്ഞാ സിംഗ് താക്കൂർ എന്ന മറ്റൊരു നേതാവിനെ കൂടി താങ്കളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടി താങ്കളോട് ചോദിക്കട്ടെ. ഈ നിലയിൽ ഈ പരാതിയിൽ തന്നെ ഈ കായിക താരങ്ങൾ പറയുന്നത് ഉന്നത നേതാക്കളുടെ അല്ലെങ്കിൽ ഉന്നത നേതൃത്വത്തിന്റെ എല്ലാ പിന്തുണയും ബ്രിജ് ഭൂഷൺ സിംഗിന് ഉണ്ട് എന്നാണ്. ഇപ്പോൾ ഈ ഉയർന്നു വന്നിരിക്കുന്ന ലൈംഗിക ആരോപണം അത് ഇന്നോ ഇന്നലെയോ ഉണ്ടായ സംഭവമല്ല, ഇവരത് പുറത്തു പറയാൻ തന്നെ കാലങ്ങളെടുത്തു. അപ്പോൾ ഈ നിലയിൽ ഇത്ര കാലം എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് സംരക്ഷണം കിട്ടുന്നത്? അല്ല, ഈ ഉന്നത നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് ഇപ്പം ബി ജെ പിയുടെ ഉന്നത നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി അല്ലെങ്കിൽ ജെ പി നദ്ദ ഒക്കെ ആണല്ലോ. അവരവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ ബലാത്സംഗം ചെയ്തു, ഞങ്ങൾ നോക്കിക്കൊള്ളാം. നിങ്ങൾ ബലാത്സംഗം ചെയ്തോ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്നിടത്തല്ലോ അത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ അവിടെ ക്രിയാത്മകമായി ഇടപെടൽ നടത്തേണ്ടിടത്തല്ലേണ്ടല്ലോ. ഒരു നേതാവും പ്രതികരിച്ചു കണ്ടില്ലല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഈ ആരോപണം വന്നു, ഈ പറഞ്ഞ പോലെ ഒരു രാത്രി കൊണ്ട് തീരുന്ന അല്ലല്ലോ ഇതൊക്കെ. അതിന്റെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്ന് ഇപ്പൊ ഈ ആരോപണം വന്നു, അതിന്റെ കാര്യങ്ങള് അതിന്റെ നടപടിക്രമങ്ങള് അതിന്റേതായ വലിയ താമസമില്ലാതെ തന്നെ ഉണ്ടാകും. അത് അതിന്റെ കാര്യകാരണങ്ങൾ പരിശോധിച്ചതിന് ശേഷം അതിന് അല്ലേ വിട്ടുള്ളൂ. അല്ലാതെ ഇപ്പൊ വന്നു, ഇതാ അടുത്ത നിമിഷം പ്രതികരിച്ചു, അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാര്യങ്ങൾ പരിശോധിക്കുകയും കാര്യങ്ങൾ വിലയിരുത്തുകയും ഒക്കെ വേണമല്ലോ. അല്ലാതെ എടുപിടി എന്നും പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അത് അവർ ചെയ്തോളും, അതിന് നമ്മൾ ആർക്കും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ബി ജെ പി എന്നല്ല, ഏതും ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. ഇവിടെ ഫോണിൽ കൂടെ ഫോൺ സെക്സ് നടത്തിയ ഒരു മനുഷ്യൻ, അത് പബ്ലിക്കായിട്ട് ലോകം മുഴുവൻ കേട്ട അയാൾ ഇപ്പോഴും കേരളത്തിൽ മന്ത്രിയാണ്. ഇപ്പോഴും അയാൾ കേരളത്തിൽ മന്ത്രിയാണ്. ഒരു മാധ്യമ നിങ്ങളിൽ ഒരാളുമായിട്ട് മാധ്യമ പ്രവർത്തകർ, ഒരു മാധ്യമ, താങ്കൾ ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സ്വയം വിഡിയോ കോമാളിയാകുന്ന നില സ്വീകരിക്കരുത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട ചാനലാണ്, അവിടെ ഇത്തരത്തിൽ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ, ഇതിന്റെയൊക്കെ സത്യാവസ്ഥ കേരളം കണ്ടതല്ലേ, നമ്മൾ കണ്ടതുമല്ലേ. ശ്രീ ദേവദാസ, ഇവിടെ ഉയരുന്ന ആരോപണം ക്യാമ്പിനുള്ളിൽ പോലും ഇത്തരത്തിൽ പീഡനത്തിനിരയായിട്ടുണ്ട് കായിക താരങ്ങൾ എന്നുള്ളതാണ്. അത്രമാത്രം സുരക്ഷിതമല്ലാത്തൊരവസ്ഥയാണോ ഈ ക്യാമ്പുകൾക്കുള്ളിലുള്ളത്? ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ നാളുകളായി തുടരുന്നതാണ്, അവർക്ക് ഇതുവരെ അത് തുറന്നു പറയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത്രമാത്രം അരക്ഷിതമായ അവസ്ഥയാണോ നിലനിൽക്കുന്നത്? വളരെ ഭയാനകമായ സ്ഥിതിയാണ് ഇന്ത്യൻ സ്പോർട്സിലുള്ളത്.
അതാണ് ഇവർ ഈ കല്യാൺ ചോബയെ ഈ ബി ജെ പിക്കാരെ എം എൽ എ എം പിമാരെയെല്ലാം സ്ഥാനത്ത് ഇരുത്തുന്നതന്നെ ഇങ്ങനത്തെ ക്രിമിനൽസാണ് ഉള്ളത്. അവർക്ക് വേണ്ട എന്താ പറയുക, ചില സമയം ഉന്നത നേതാക്കന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പിമ്പിംഗ് ബിസിനസ്സും ചെയ്യുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടല്ലേ ഇവർ നിലനിൽക്കുന്നത്. 12-17 കൊല്ലമായിട്ട് തുടർച്ച, അതുകൊണ്ടാണ് ടാക്കൂർ പറഞ്ഞത് തുടർച്ചയായിട്ട് നിൽക്കുമ്പോൾ അഴിമതിയും നിങ്ങൾ ഇങ്ങനത്തെ ഇടപെടും. ഈ പാവം കുട്ടിയൊക്കെ സ്ഥാനം കിട്ടുന്നുണ്ടെങ്കിൽ അനങ്ങാൻ പറ്റില്ല. ഇവർ ഒന്നാമത് ആ രാഷ്ട്രം അവിടെ തന്നെ കാസ്റ്റും ക്രീഡും നടക്കുന്ന യു പിയിൽ കിണറ്റിലിട്ട് ബലാത്സംഗം ചെയ്ത് കിണറ്റിൽ തൂക്കിക്കൊല്ലുന്ന എല്ലാം നാടാണ്. ഇപ്പം പറഞ്ഞു രാഷ്ട്രീയമല്ല ഇതിൽ കലർത്തേണ്ട. ഇവിടെ വന്ന് എന്നാ പ്രഗ്യാ സിംഗ് താക്കൂർ മൂർച്ചയുള്ള കത്തി വെക്കുമെന്ന് പറഞ്ഞു, മറ്റേ ഈ മോഡി മുഖ്യമന്ത്രിയായപ്പോൾ 3 ദിവസം അനങ്ങാണ്ട് നിന്നില്ല, 3000 ആളെ കൊന്ന് വെട്ടിക്കൊന്നപ്പം, അമിത്ഷായും കൊന്നപ്പം, മറ്റേ വേറൊരു ഹരിയാനയിലെ ഇവരെ ബി ജെ പി ചീഫ് അല്ലേ ഗോവയിൽ പബ്ബിൽ വെച്ചിട്ട് കുത്തി കൊന്ന കണ്ടിട്ടില്ലേ, കൊന്നിട്ട് യൂത്തിൻ്റെ നേതാവ് കൊല്ലപ്പെട്ടിട്ട്. അതുകൊണ്ടാണ് ഇവരോട് ചോദിക്കുന്നത്, ഇവർ നടപടി എടുക്കുമെന്ന് പറഞ്ഞവരോട് ചോദിക്കൂ. ഹരിയാനയിൽ 2 ആഴ്ച മുമ്പെയാണ് സന്ദീപ് സിംഗ് എന്ന് പറയുന്ന സ്പോർട്സ് മന്ത്രി കോച്ചിനെ വീട്ടിൽ പോയിട്ട് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചിട്ട് പിടിച്ചപ്പം സ്പോർട്സ് എന്ന് മാത്രം മാറ്റി നിർത്തിയിട്ട് മറ്റേ മന്ത്രിസഭയിൽ തുടർന്ന് എടുപ്പാണ് ഉളുപ്പില്ലാണ്ട് ഇങ്ങനത്തെ വർത്തമാനം പറയുന്നത്. ഇവർ ഇതുവരെ ബേട്ടി പഠാവോ ബച്ചാവോ പറയുന്ന നമ്മളുടെ അമ്മയാണ് ദൈവമാണ് പെണ്ണുങ്ങൾ എന്ന് പറയുന്ന എന്തെങ്കിലും ഒന്ന് വായിൽ ഉണ്ട വിഴുങ്ങി. പ്രധാനമന്ത്രിയുടെ വാരണാസി എം പി അല്ലേ, ഒന്ന് പ്രധാനമന്ത്രി പോട്ട് അമിത്ഷായെല്ലാം ഹോം മിനിസ്റ്ററായിട്ട് അനങ്ങിയ ഡൽഹി പോലീസ് കേസെടുത്ത, ഇവിടെ ഒരു കേസുണ്ടെങ്കിൽ ജാഥ നടത്തുന്നവരല്ലേ ഇവർ, എവിടെയാ കേസെടുത്തത്, അറസ്റ്റ് ചെയ്യണ്ടേ, എന്താണ് ബലാത്സംഗമാണ് പറയുന്നത്. ക്യാമ്പിൽ വെച്ചിട്ട് കുട്ടികളെ നാഷണൽ ക്യാമ്പ് നടത്തുന്ന വലിയ കെട്ടിടത്തിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ബലാത്സംഗം ചെയ്യുക, എന്താ പറയുക, അവരങ്ങനത്തെ ഡ്രസ്സല്ലേ ഇടുന്ന, ഡ്രസ്സ് മാറ്റുന്നിടത്ത് പറ്റൂല പോലും. ഇവർ എല്ലാം കൂടിയിട്ട് എല്ലാം കൂടി ഇതാക്കുന്നു. ഒരു കുട്ടികൾക്ക് സംരക്ഷണമില്ല, അതിന് സംരക്ഷിക്കേണ്ട IOA പോലത്തെയാണ്, അതിൻ്റെ പ്രസിഡൻ്റാണ് PT ഉഷയും അതിനു മുമ്പത്തെ ആളും. ഇതിന് ഒത്താശ ചെയ്താലേ അവരവിടെ നിൽക്കുള്ളൂ. അവർ അനങ്ങുന്നില്ല, PT ഉഷയിൽ നിന്ന് അനങ്ങുക. നിങ്ങൾ ഇന്ന് PT ഉഷയെ ഒന്ന് വിളിക്കണം. PT ഉഷയ അഞ്ജു ബോബി ജോർജ് എല്ലാം ഹൈ പെർഫോമൻസ് കമ്മിറ്റീൻ്റെ ചീഫുകളാണ്. അഞ്ജു ബോബി ജോർജിനെ വിളിക്കണം, ചോദിക്കണം. എല്ലാത്തിനും ഫണ്ട് മാത്രമല്ല, ഇവരുടെ പ്രൈവറ്റ് അക്കാഡമിക്ക് വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയക്കാരുടെ അടുത്ത് പോയോണ്ടല്ലേ അത് കൊടുത്തോണ്ടല്ലേ ഇവർ BJPയിൽ ചേർന്നത്. ഇവർക്ക് എന്തെങ്കിലും അറിയാം, ആ ഈ ആടിന് അങ്ങാടിയിലെ വാണിഭം അറിയാം. ഈ വാണിഭം BJP നേതാക്കൾ വാണിഭം നടത്തുകയാണ്. അതുകൊണ്ടാണ് അതും രാഷ്ട്രത്തിൻ്റെ ട്രൈക്കളർ ലോകം മുഴുവൻ ഉയർത്തി അവരെയാണ് ബലാത്സംഗം ചെയ്യുന്നത്. അതാണ് നോക്കേണ്ടത്. നിങ്ങൾ സാധാരണയല്ല. അവിടെ ഒരു കോഴിക്കോടുള്ള കുട്ടി, ബാസ്കറ്റ്ബോൾ താരം കോഴിക്കോടുള്ള കുട്ടി, ഒരു കോച്ച് ബലാത്സംഗം ചെയ്തിട്ട് ലക്നൗ ആ കേന്ദ്രത്തെ ഛത്തീസ്ഗഡ് മേഖലയിൽ ബലാത്സംഗം ചെയ്തിട്ട് അതിനെ റേപ്പ് ചെയ്തെന്ന് പറയുന്ന അതിൻ്റെ കോച്ചിനെ അറസ്റ്റ് ചെയ്തില്ല 6 മാസമായിട്ട്. സന്ദീപ് സിംഗ് ഇന്നും മന്ത്രിയായിട്ട് ഹരിയാനയെ തുടർന്ന് ബലാത്സംഗം ചെയ്തിട്ട് എവിടെയെത്തി? ഈ ബ്രിജ് മോഹൻ ശർമ്മ എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട് ഗുണ്ടിയാ. നിങ്ങളൊന്ന് ഓർക്കണം, സിൽവർ മെഡലും ബ്രോൺസ് മെഡലും നേടുന്ന സുശീൽ കുമാറുണ്ട്. ഇവരെ രാഷ്ട്രീയ തണലിൽ രക്ഷപ്പെട്ടിട്ട് ഡൽഹിയിൽ 23-കാരൻ ഗുസ്തി താരത്തിന് അടിച്ചു കൊന്നിട്ടല്ലേ ഇപ്പം അറസ്റ്റിലായത്. എന്നിട്ട് അതിനെ സംരക്ഷിച്ചു ചില BJP, അതിൽ കോൺഗ്രസും എല്ലാം ഉണ്ട് നേതാക്കന്മാർ. അവിടെയെല്ലാം ഈ ഗുണ്ടാ കളിക്ക് സംരക്ഷണം, അതും ഇത്രയും കുട്ടികളെ കിട്ടുന്നതല്ലേ. അല്ല ഈ നിങ്ങൾ കാണല്ലേ ഈ പെൺകുട്ടികളെ വെൽഫെയർ ഹോംസിൽ ബലാത്സംഗം ചെയ്യുന്ന, ബീഹാറിലെല്ലാം ചെയ്യുന്ന ഈ കെയർ ടേക്കേഴ്സും ഇതിൻ്റെ രാഷ്ട്രീയ നേതാക്കളുടെ രാത്രി വന്ന് അതേപോലെ ഇവരെ കിട്ടും. ചെറിയ ചെറിയ കുട്ടികളെ അവരെ അച്ഛന്മാരിലും ദാരിദ്ര്യമാണ് പറഞ്ഞാൽ കിണറ്റിൽ കിട്ടും. ഇവിടെ എന്താ ചെയ്യുക, UPയാണ് മോഡൽ സ്റ്റേറ്റാണ് ഗുസ്തി. ഇനിയിപ്പം പറയും ബ്രിജ് മോഹൻ ഞാൻ അവർക്ക് ഗുസ്തി ട്രെയിനിങ് കൊടുക്കുന്നതെന്ന് കെട്ടിപ്പിടിച്ചിട്ട്, അതിൻ്റെ ഇടയിൽ ബലാത്സംഗം ആയിപ്പോയെന്ന് പറയാൻ ഞാൻ ഭാഗ്യ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ കൊടുക്കുന്ന അതും വാദ. എന്നിട്ട് ഇത് തുറന്ന് പറഞ്ഞ വിജേഷ് ഫോഗട്ട് എന്ന് പറയുന്ന അന്താരാഷ്ട്ര താരത്തെ വധഭീഷണി, എന്നിട്ട് ആളെ മുമ്പിൽ നിന്ന് ഇൻസൾട്ട്, നാഷണൽ ക്യാമ്പ് അടുത്ത 2 കൊല്ലം മുമ്പേ ഒളിമ്പിക്സിന് പോകേണ്ടവർ ഇപ്പോഴും അവർക്ക് ജീവൻ ഉൾപ്പെടെ ഭീഷണി ഉണ്ട് എന്നും ഇനിമേൽ ഈ മേഖലയിൽ നിൽക്കാൻ കഴിയുമോ എന്നുള്ളതിലൊക്കെ ഇപ്പോൾ പോലും അവർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആശങ്ക. അവരെ കരിയർ വെച്ചിട്ടാണ് അവർ പറയുന്നത്. പിന്നെ വികേഷ് ഫോഗട്ട് പറയുന്ന ഒന്ന് ശ്രദ്ധിക്കൂ, എന്നെ ഇവർ ചെയ്തിട്ടില്ല. എന്താ പറയുക, വികേഷ് ഫോഗട്ട് ഒരു ഔട്ട് സ്പോക്കൺ ആളാണ്, അവരെ ചെയ്തിട്ടില്ല. 20 ആൾ എന്നോട് പറഞ്ഞു, 20 ആൾ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ 12 കൊല്ലത്തിൽ 200 ആളെ അവർ ചെയ്തിട്ട് അനങ്ങാണ്ട് എത്ര ആൾ പോയിട്ടുണ്ടാവും, എത്ര ആൾ കരിയർ നിർത്തിയിട്ടുണ്ടാവും. ഒരു തറോ പ്രോബല്ലേ ഗവൺമെൻറ് എന്നാൽ അന്വേഷണത്തിന് UP ഗവൺമെൻറ് അന്വേഷിക്കണ്ട. യോഗി ഗവൺമെൻറ് അല്ലേ ഈ കൈസാടിന് കൂട്ടുപിടിച്ചിട്ട് ക്രിമിനൽ ഭരണമല്ലേ, അതുകൊണ്ട് അത് ചെയ്യില്ല എന്ന്.
എന്നാ ബേട്ടി പഠാവോ ബച്ചാവോന്റെ മോഡി ഇത് ഡെയിലി താടി അടിച്ചിട്ട് അമ്മയാണ് വലുത് പെങ്ങളാണ് വലുത് എന്ന് പറയുന്നിടത്ത് കേസ് അറസ്റ്റ് ചെയ്യണ്ടേ? പോലീസ് അന്വേഷിക്കണ്ടേ? പോലീസ് ഇതുവരെ അന്വേഷിച്ചിട്ട ആ ബ്രിജ്മോഹൻ പറയുന്ന വേർഡ് നിങ്ങൾ നോക്കണം. വികേഷ് ഫോഗട്ട് മാത്രമേ പറയുന്നുള്ളൂ. ഏത് ഇരുപതാളെ പേര് പറഞ്ഞല്ല, വേറെ ആരും പറഞ്ഞു. വേറെ ആരും പറഞ്ഞാൽ അവർ കെണ്ട് കിടക്കും, അവർ മരത്തിൽ തൂക്കിയിടും. ഈ ദളിത്തിനെല്ലാം നടക്കുന്നില്ലേ യു പിയിൽ, അതുപോലെയുള്ള ഒരു ഭയങ്കര മാഫിയ ഗ്യാങ്ങാണ് അണ്ടർവേൾഡ്. കാലിയ മജേത എന്ന് പറയുന്ന ഗ്യാങ്സ്റ്ററുണ്ട് അവിടെ, വേറെ ഒരു സാഗർ റാണ എന്ന് പറഞ്ഞ വേറൊരു ഗ്യാങ്സ്റ്ററുണ്ട്. അവരെല്ലായിട്ടുള്ള നെക്സസ് ഇവർക്ക്. അവർ ഈ ഇതൊരു ഈ പല ഗുസ്തി മേഖലയിൽ നിങ്ങൾ ഒരു കുട്ടി ഏകദേശം നിങ്ങൾ ഒരു പ്രോബ് ചെയ്ത ആറോളം കുട്ടികൾ ആത്മഹത്യ ചെയ്തിന് ഇവിടെ ഭീഷണി മൂലവും മറ്റതും ഇതെല്ലാം അന്വേഷിച്ചാൽ നിങ്ങൾ പറയുന്ന 200 ഞാൻ പറയുന്ന 2000 പെണ്ണുങ്ങളെ ഇവർ യൂസ് ചെയ്തിട്ടുണ്ടാവും. അത്രക്കൊരു ഗ്യാങ്സ്റ്ററായവൻ ഈ ബ്രിജ് സരൻ എന്ന് പറയുന്ന കൈസാഡ് കൈസർഗഞ്ച് എം പി ആണ്. ഒരു എം പി എന്ന് പറയുന്ന അണ്ടർ ഓത്താണ് എടുത്തത്. ആ ഓത്തെടുത്ത ഒരു എം പി ആണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവൻ എന്നിട്ട് കോച്ചുമാർക്ക് പിമ്പിയാൻ കൊടുക്കുക, കോച്ചുമാർ ആദ്യം ചെയ്തിട്ട് ബ്രിജ്മോഹൻ ശർമ്മക്ക് കൊടുക്കുക എന്നെല്ലാം പറഞ്ഞാൽ എവിടെ എത്തി സ്ഥിതി? ഇന്ത്യക്ക് വേണ്ടി ഏഷ്യയുടെ അടുത്ത്, കോമൺവെൽത്ത് ഗെയിംസ് അടുത്തു, ലോക ചാമ്പ്യൻഷിപ്പ് അടുത്തു, ഒളിമ്പിക്സ് 2 പാരീസിൽ തുടങ്ങാൻ പോകുമ്പോഴാണ് ഞങ്ങളുടെ കുട്ടികൾ ക്യാമ്പ്. എന്നിട്ടോ ആ തെറ്റ് സമ്മതിക്കുന്നില്ലേ? കേന്ദ്ര സ്പോർട്സ് മന്ത്രാലയം എന്ന് പറയുന്ന ഒരു ഈ പൈസ വാങ്ങി കൈക്കൂലി വാങ്ങി പോകുന്ന സഭയുണ്ട്. അവരെന്ത് ചെയ്തു? 3 ക്യാമ്പ് ഇപ്പൊ തൽക്കാലം നിർത്തിവെച്ചു. ആദ്യമായിട്ട് ലക്നോ ക്യാമ്പ് നിർത്തിവെച്ചു. എന്താ പറയുക, ലക്നോവിന്റെ ഉള്ളിൽ നിന്നാണ് ഇവർ ബലാത്സംഗം, കോച്ചും ബ്രിജ്മോഹൻ ശർമ്മയും ബി ജെ പിയും എം എൽ എയും എല്ലാം കൂടിയിട്ട് ബലാത്സംഗം ചെയ്യുന്നത്. 3 ക്യാമ്പ് നിർത്തിവെച്ചു, ഗുസ്തി ക്യാമ്പ്, നാഷണൽ ക്യാമ്പ് നിർത്തിവെച്ചു. IOA പി ടി ഉഷക്ക് ഉണ്ട വിഴിഞ്ഞിന ഇതെല്ലാം. അത്തരം വിഷയങ്ങളിലേക്ക് നമുക്ക് അടുത്ത ഘട്ടത്തിൽ വരാം. ശ്രീ ശ്യാമ പ്രസാദ് ഇന്നീ വിഷയത്തിൽ ചർച്ച നടത്തിയെങ്കിലും ഇപ്പോൾ അനുരാഗ് ഠാക്കൂറും ഒക്കെയായി ഈ വിഷയം ഈ കായിക താരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു ഉറപ്പും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും സമരം തുടരുമെന്ന പ്രഖ്യാപനത്തിലേക്ക് അവർക്ക് എത്തേണ്ടി വരുന്നത്. അപ്പോൾ താങ്കൾ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, ആരായാലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ടാൽ നടപടി ഉണ്ടാകും, ആരെയും സംരക്ഷിക്കില്ല. പക്ഷെ എന്തുകൊണ്ട് ഇവിടെ അത് ഉണ്ടാകുന്നില്ല? ഇവർക്ക് ആശ്വാസകരമായ ഒരു വാക്കുപോലും പറയാൻ എന്തുകൊണ്ട് BJP നേതൃത്വത്തിന് കഴിയുന്നില്ല? അസിത, ഞാൻ ഇതിനു മുമ്പുള്ള എല്ലാ റൗണ്ടില് നിങ്ങൾ നിങ്ങളുടെ ചാനലിലെ ഉത്തരവാദിത്തത്തിനെ പറ്റിയും ഇതുപോലെ ഒരു ഉത്തരവാദിത്തമുള്ള ചാനലിൽ വന്നിരുന്ന ഇങ്ങനെ പറയരുതെന്നൊക്കെ എന്നെ കുറച്ച് സ്വാരോപദേശം നടത്തിയല്ലോ. ഇവിടെ വന്നിരുന്ന പച്ച തെമ്മാടിത്തരം പറയുന്ന ഈ മനുഷ്യൻ ആരാണെന്ന് എനിക്കറിയില്ല. അതായത് ഇവിടെ BJPക്കാർക്കെല്ലാം കൂട്ടുകൊണ്ടിരിക്കുന്ന ശ്രമിച്ചത് ശ്രീ ശ്യാമ പ്രസാദ് താങ്കൾ ഉന്നയിക്കാൻ ശ്രമിച്ച കാര്യം അതിന്റെ പൊള്ളത്തരങ്ങൾ കേരള സമൂഹത്തിന് ബോധ്യപ്പെട്ടതാണ്, അതാണ് ഞാൻ താങ്കളെ തിരുത്തിയത്. വീണ്ടും അത്തരം കാര്യങ്ങൾ ഇതുപോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു പറയുമ്പോൾ അത് അംഗീകരിച്ച് തരാൻ സാധിക്കില്ല. സ്വാഭാവികമായും ഇത്തരത്തിലൊരു പ്ലാറ്റ്ഫോം താങ്കൾക്ക് ഒരുക്കി തരുന്നത് താങ്കൾ വസ്തുത പറഞ്ഞാൽ അത് അംഗീകരിക്കും, അതല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഇടപെടേണ്ടി വരും. ഇവിടെ ബലാത്സംഗം ചെയ്ത BJP എം പി നെ സപ്പോർട്ട് ചെയ്യുന്ന അവൻ ഈ ശ്യാമപ്രസാദിന് എന്ത് സ്പോർട്സ് അറിയ? BJPക്കാരൻ ബലാത്സംഗം ചെയ്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, എന്നാൽ കുറച്ച് എന്തെങ്കിലും എല്ലും കഷ്ടം കിട്ടും. അതുകൊണ്ട് ശ്യാമപ്രസാദ് അത് പറയണ്ട. വേണ്ടാത്ത എനിക്ക് അധികം സമയമില്ല. ശ്യാമപ്രസാദ് ഇവിടെ വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്ക് കടക്കാനുള്ള സമയമില്ല. താങ്കളോട് ഞാൻ കൃത്യമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്, അതിന് ആ നിലയിൽ താങ്കൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയാം. ഇയാളുടെ ഭാഷയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പിടിക്കുന്ന ഈ ഉത്തരം പറയുമ്പോ ഇയാളുടെ ഭാഷ പറഞ്ഞ അസുഖ വായിലെന്തോ പ്രസാദ്. ഇത്തരത്തിൽ ബലാത്സംഗം നടത്തുകയും ലൈംഗികമായി ഓരോരുത്തരെ ദുരുപയോഗം ചെയ്യുന്നവർക്കുമെതിരെ താങ്കൾ അതിനൊന്നും തോന്നുന്നില്ലേ? താങ്കൾക്ക് അതിൽ യാതൊരുവിധ പ്രശ്നവും തോന്നുന്നില്ലേ? അവർക്കൊക്കെ ഏറ്റവും സുഖകരമായ നിലപാടെടുക്കാനാണോ താങ്കൾക്ക് തോന്നുന്നത്? അതാണല്ലോ, അതാണല്ലോ പച്ച മലയാളത്തിൽ ഞാൻ ആദ്യം പറഞ്ഞത്. ആരെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്യുന്നവർ ആരെങ്കിലും
അത് ബലാത്സംഗമായിട്ടും കൊലപാതകത്തിന്റെ കാര്യത്തിലും അതിനെതിരെ രാജ്യത്തിൽ നിയമമനുസരിച്ച് നടപടി ചർച്ചയിൽ സമരം ചെയ്യുന്ന ആക്ഷേപം ഉന്നയിക്കുന്ന കായിക താരങ്ങൾക്ക് ആ വിഷയത്തിൽ ഉറപ്പ് കൊടുക്കാൻ എന്തുകൊണ്ട് അനുരാഗ് സിംഗ് ഠാക്കൂറിന് കഴിഞ്ഞില്ല? അനുരാഗ് സിംഗ് ഠാക്കൂറിന്റെ രാഷ്ട്രീയം ഏതാണ്? താങ്കൾ പറയൂ. ഒരു ദിവസം കൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല ഈ ലോകം. ഒരു വലിയ ഇഷ്യൂ മുമ്പോട്ട് വന്നു, അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് അതിന്റെ നടപടി എടുക്കണം. അല്ലാതെ ഒരു ആറ് മാത്രമാണല്ലോ ഇത്തരത്തിൽ ഈ എല്ലാ വശങ്ങളും അന്വേഷിച്ച് നടപടിയെടുക്കേണ്ട സാഹചര്യം വരുന്നത്. ഒരു രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന കായിക താരങ്ങളാണ് നാളുകളായി നിരവധി പേർക്ക് ഇത്തരത്തിൽ ലൈംഗിക ആക്ഷേപങ്ങൾ ലൈംഗികപരമായി അവരെ ദുരുപയോഗിച്ചിട്ടുണ്ടെന്ന് പരാതി ഉന്നയിക്കുന്നത്. അവർക്ക് ആശ്വാസകരമായി നിലപാടെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി? അസിത, ഞാൻ ഒരു കാര്യം പറയാണ്, മേലാലെന്നെ ഇനി കൈരളി ചാനലിൽ വിളിക്കരുത്. ശ്രീ ശ്യാമ പ്രസാദ് നിലപാടുകളുമായി താങ്കൾ കൈരളി ചാനലിൽ വരണമെന്ന് ഞങ്ങൾക്കും താല്പര്യമില്ല. വസ്തുതകളെ വളച്ചൊടിക്കുകയല്ലോ വേണ്ടത്. ഇതൊരു ആരോഗ്യകരമായ ചർച്ചയാണ്. താങ്കളുടെ വാദം താങ്കൾക്ക് മുന്നോട്ട് വെക്കാം. അതിന്റെ അപ്പുറം വ്യക്തിപരമായ ആക്ഷേപങ്ങൾ അംഗീകരിച്ചു തരാൻ സാധിക്കില്ല. താങ്കൾക്ക് പോയിന്റ് ഉണ്ടെങ്കിൽ താങ്കൾ അത് പറയൂ. താങ്കളുടെ രാഷ്ട്രീയം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ താങ്കൾ ഈ ചർച്ചയിൽ വിളിച്ചത്. താങ്കൾക്ക് പോയിന്റ് ഉണ്ടെങ്കിൽ അത് പറയൂ. എന്തുകൊണ്ട് ബി ജെ പിക്ക് ഈ വിഷയത്തിൽ നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല? ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ നിങ്ങളുടെ പുറകെ ഒന്നല്ലേ എന്നെ കൈരളി ചാനലിൽ വിളിക്കൂ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെയാണ് വിളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഒരു നിർബന്ധവും ഇല്ല. ശ്യാമ പ്രസാദ് താങ്കളെ അതിഥിയായി വിളിച്ചു എന്നതിനർത്ഥം താങ്കൾ പറയുന്ന എല്ലാ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളും മിണ്ടാതിരുന്ന് കേട്ടുകൊള്ളാം എന്നുള്ളതല്ലോ. താങ്കൾ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ഇടപെടുകയാണ് ഒരു അവതാരിക എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തം. അതാണ് ഞാൻ ചെയ്തത്. താങ്കൾക്ക് ഇപ്പോഴും ഞാൻ ആ ചോദ്യത്തിന്റെ മറുപടി പറയാനുള്ള അവസരം ഞാൻ താങ്കൾക്ക് തരികയാണ്. ഇന്ന് നടന്ന ചർച്ചയിൽ അനുരാഗ് സിംഗ് ഠാക്കൂറിന് ഈ കായിക താരങ്ങൾക്ക് അനുകൂലമായ യാതൊരുവിധ നിലപാടും സ്വീകരിക്കാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? ചോദ്യത്തിന് ഉത്തരം ഞാൻ തരാം. അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, ഇവിടെ വിദഗ്ധൻ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ ഇവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞ മുഴുവൻ സാധനങ്ങളും വസ്തുതാപരമായി ശരിയാണെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? അങ്ങനെയെങ്കിൽ എനിക്കൊന്നും പറയാൻ വയ്യ. ഇതുപോലെ അതുപോലെ ഇനി നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം. അർഷിത, ഈ ശ്യാമകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പി എം പി ബ്രിജ്ക് മോഹന് ബലാത്സംഗം ചെയ്തതിന് പിമ്പി ചെയ്യുന്നതാണ്. അതോ അതുപോലെയല്ലേ പിമ്പിന് വേണ്ടി പണിയെടുക്കുന്ന പോലെയല്ലേ ശ്യാമകൃഷ്ണൻ ചന്ദനവും തൊട്ടിട്ട് ഒരു ബലാത്സംഗക്കാരന് വേണ്ടി? ഞാൻ മുൻപ് പറഞ്ഞു വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്ക് ദയവായി കടക്കരുത്. വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കാനല്ലോ നമ്മൾ ഒരു പാനലിനെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ശ്രീ ശ്യാമ പ്രസാദ് പറയൂ, താങ്കളുടെ പോയിന്റ് വളരെ വേഗം താങ്കൾ അത് പൂർത്തീകരിക്കും. അതായത് ഗവൺമെന്റ് അതിന് വേണ്ട സമയത്ത് അതിന്റെ കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്തോളും. അത് ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാതിരി, നിങ്ങൾ പറയുന്ന മാതിരി കേൾക്കാനല്ല അവിടെ ഇരിക്കുന്നത്. രാജ്യത്തെ നിയമവും രാജ്യത്തെ വ്യവസ്ഥയും ഭരണഘടനയും കാര്യങ്ങളും അനുസരിച്ച് കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിപ്പം ഇപ്പോൾ ഉടനെ ഇപ്പോൾ ഈ നിമിഷം വേണമെന്നൊന്നും വാശി പിടിക്കാൻ ആർക്കും അവകാശമില്ല, അധികാരവുമില്ല. അർഷിത, രാജ്യത്തെ നിയമം എന്ന് പറഞ്ഞാൽ ഒരു ബലാത്സംഗ കേസ് പറഞ്ഞാൽ ഉടനടി പോലീസ് FIR ആക്കണം, അത് ചെയ്യില്ല. പിന്നെ അനുരാഗ് താക്കൂറല്ലേ 2013 BCCI കേസിൽ ഫിക്സിംഗ് കേസിൽ പെട്ട ആളല്ലേ? അപ്പോൾ ഇവരെന്ത് ചെയ്യാൻ? ശ്യാമപ്രസാദിനെ പോലത്തെ പൊട്ടന്മാരെ എല്ലാം ഇവിടെ അയച്ചിട്ട് എന്ത് കാര്യം? ഈ ബ്രിജ്മോഹന് MP വേണ്ടിയിട്ട് ഒത്താശ ചെയ്താൽ എന്തെങ്കിലും എല്ലും കഷ്ടം കിട്ടുമോ നോക്കി നടക്കുന്ന കക്ഷിയായത് ബലാത്സംഗമാണ് കേസ്. നിങ്ങളെ വീട്ടിലെ നിങ്ങളെ അമ്മ പങ്ങന്മാരെ ആയെങ്കിൽ ഇതേപോലെയാണോ? ശ്യാമകൃഷ്ണ പറയുക, ഈ കേരളത്തിൽ പലതും നടക്കുമ്പോൾ ഓടി സെക്രട്ടറിയുടെ മുമ്പിൽ ഓടുന്നതല്ലേ ശ്യാമകൃഷ്ണ? എന്നിട്ട് ഈ ചന്ദനും തൊട്ടിട്ടെങ്കിലും ബലാത്സംഗക്കാരന് അലേലൂയ പാടാൻ നാണമില്ല. തീർച്ചയായും ശ്രീ ദേവദാസ്, ഞാൻ വീണ്ടും താങ്കളുടെ വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്ക് പോകുക അത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ നന്ദി ശ്രീ ദേവദാസ്. ഒപ്പം തന്നെ ശ്യാമ പ്രസാദ്, ഈ വിഷയത്തിൽ കേന്ദ്രം അല്ലെങ്കിൽ BJP ഇനി എന്ത് നിലപാടെടുക്കും എന്നുള്ളത് തന്നെയാണ്. സമീപകാലത്ത് ഏറ്റവും വലിയ ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള ആരോപണമാണ് BJP MP കൂടിയായ ഒരു വ്യക്തിക്കെതിരെ ഒരു കൂട്ടം കായിക താരങ്ങൾ ഉന്നയിക്കുന്നത്. ഇന്ന് നടന്ന ചർച്ചയിൽ അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ അനുരാഗ് സിംഗ് ഠാക്കൂർ ഉൾപ്പെടുന്ന നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നതുകൂടി പറഞ്ഞോട്ടെ. അതുകൊണ്ട് തന്നെ അവർ സമരവുമായി മുന്നോട്ട് പോകുകയാണ്, രാജി വെക്കും വരെ എന്നുള്ളതാണ് കായിക താരങ്ങളുടെ നിലപാട്. വളരെ നന്ദി ശ്രീ ദേവദാസ്, ഒപ്പം തന്നെ ശ്യാമ പ്രസാദ് ഈ വിഷയത്തിൽ സംസാരിച്ചതിന്. ടുഡേസ് ഡിബേറ്റ് പൂർണ്ണമാകുകയാണ്.